അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. ശ്രീമദ്ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധം 4-ാമത്തെ അധ്യായം 42-ാമത്തെ ശ്ലോകം മുതൽ സമർപ്പണ ശ്ലോകമായിരിക്കുന്ന 49-ാമത്തെ ശ്ലോകം വരെ നമ്മളിപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുകയാണ്. വിഷ്ണു ജഗദംബികയെ സ്തുതിക്കുന്നതായിട്ടുള്ള രംഗങ്ങൾ അതാണ് ഇനിയുള്ള ശ്ലോകങ്ങളിലും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ബ്രഹ്മാഹമീശ്വരവര കില തേ പ്രഭാവാൽ സർവേ വയം ജനിയുതാന യദാ തു നിത്യാം കേന്യേ സുരാ ശതമഘ പ്രമുഖാശ്ച നിത്യാ നിത്യാ ത്വമേവ ജനനീ പ്രകൃതി പുരാണ. ത്വം ചേദ്ഭവാനി യദസേ പുരുഷം പുരാണം ജാനേഹമദ്യ തവ സന്നിധിക സദൈവ. നോ ചേദഹം വിഭുരനാദിരനീഹൈഷോ വിശ്വാത്മധീരിതി തമ പ്രകൃതി സദൈവ. വിദ്യാത്വമേവ നനു ബുദ്ധിമതാം നരാണാം ശക്തിസ്ത്വമേവ കില ശക്തിമതാം സദൈവ. ത്വം കീർത്തികാന്തി കമലാമലതുഷ്ടിരൂപ മുക്തിപ്രദാ വിരതിരേവ മനുഷ്യലോകേ. ഗായത്ര്യസി പ്രഥമവേദകലാത്വമേവ സ്വാഹാസ്വധാ ഭഗവതി സഗുണാർത്ഥമാത്ര. ആമ്നായ ഏവ വിഹിതോ നിഗമോ ഭവത്യൈ സഞ്ജീവനായ സതതം സുരപൂർവജാനാം.
മോക്ഷാർത്ഥമേവ രചയസ്യഖിലം പ്രപഞ്ചം തേഷാം ഗതാ ഖലു യതോ നനു ജീവഭാവം അംശാ അനാദിനിധനസ്യ കിലാനഘസ്യ പൂർണ്ണാർണവസ്യ വിതതാഹി യഥാ തരംഗാം ജീവോ യദാതു പരിവേത്തി തവൈവ കൃത്യം ത്വം സംഹരസ്യഖിലമേതദിതി പ്രസിദ്ധം നാട്യം നടേന രചിതം വിതഥേന്തരംഗേ കാര്യേ കൃതേ വിരമസേ പ്രഥിത പ്രഭാവ ത്രാതാ ത്വമേവ മമ മോഹമയാൽ ഭവാബ്ധേസ്ത്വാമംബികേ സതതമേമി മഹാർത്തിദേ ച രാഗാദിഭിർ വിരചിതേ വിതഥേ കിലാന്തേ മാമേവ പാഹി ബഹുദുഃഖകരേ ച കാലേ നമോ ദേവി മഹാവിദ്യേ നമാമി ചരണൗ തവ സദാ ജ്ഞാനപ്രകാശം മേ ദേഹി സർവാർത്ഥദേ ശിവേ. ഇത് ശ്രീമദ്ദേവി ഭാഗവതേ തൃതീയസ്കന്ധേ ചതുർത്ഥോധ്യായ. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയസ്കന്ധം 4-ാമത്തെ അധ്യായത്തിൽ 42-ാമത്തെ ശ്ലോകം മുതൽ 49 കൂടിയുള്ള 8 ശ്ലോകങ്ങളുടെ മലയാള പരിഭാഷ ഭാഷാഗാനമായി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്തിയാദരപൂർവം പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ബ്രഹ്മാവും ശിവനും ഞാനും തവ പ്രഭാവത്തിനാലെ ബ്രഹ്മാണ്ടത്തിൽ ജനിച്ചവർ നിത്യരുമല്ല. ദേവേന്ദ്രനും നിത്യനല്ല, നിത്യയായി ദേവി മാത്രം. ദേവി ജഗജ്ജനനി നീ മൂലപ്രകൃതി. നിന്റെ കൃപയൊന്നീനാലെ പുരാണ പുരുഷൻ പോലും ആത്മസ്വരൂപനാണെന്നു അറിഞ്ഞിടുന്നു. നിന്നടുത്ത എത്തിയ ഞാൻ ഇക്കാര്യത്തെ അറിഞ്ഞല്ലോ. അല്ലെങ്കിൽ ഞാൻ വിഭുവാണ്, അനാദിയാണ്, അനീഹനാണീശനാണ്, സർവഭൂത ബുദ്ധിസ്ഥനും. ഇങ്ങനെ ചിന്തിച്ചു തമോ ഗുണിയായേനെ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ബുദ്ധിമാനു ബുദ്ധി നീയെ, ശക്തിമാനു ശക്തി നീയെ, കീർത്തി നീയെ, കാന്തി നീയെ, ശ്രീയും ശുദ്ധിയും. തുഷ്ടി നീയെ, മുക്തിപ്രദയായതും നീ തന്നെ ദേവി. വൈരാഗ്യമായി വിരാജിപ്പതും ദേവി നീ താൻ. വേദത്തിലെ വിഷയമാം ഗായത്രിയും നീ താനല്ലോ. വേദമൂർത്തെ സ്വാഹ സ്വധ എന്നതും നീയേ. സഗുണയാം ഭഗവതി ഓങ്കാരവും നീ താൻ ദേവി. ദേവരക്ഷയ്ക്കായി നീയും വേദം നിർമ്മിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം.
സമുദ്രത്തിൽ തിര പോലെ പ്രപഞ്ചത്തിൽ കാൺമതെല്ലാം സർവേശ്വരി അവിടുത്തെ അംശങ്ങളല്ലോ. ജീവഭാവം പ്രാപിച്ചതാം അവർക്കു മുക്തി ലഭിക്കാൻ ജീവനും ജീവനാം നീയോ ലോകം സൃഷ്ടിച്ചു. ഈ പ്രപഞ്ചം മായാമയം നിന്റെ സൃഷ്ടിയാണെന്നതു ജീവൻ അറിഞ്ഞിടും നേരം സംഹരിപ്പതും നീയാണെന്നു അറിഞ്ഞിടും നടൻ വേഷം കെട്ടും പോലെ നീയാണു സൃഷ്ടിസ്ഥിതി ലയത്തിനാധാരം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മോഹമയ സംസാരത്തിൽ നിന്നു രക്ഷ നേടുവാനായി മഹാദേവി നിന്റെ പാദം പ്രാപിക്കുന്നു ഞാൻ. നീയാണല്ലോ രക്ഷിതാവും ദുഃഖജമാം സംസാരത്തിൽ നിന്നും എന്നെ രക്ഷിക്കണേ ജഗദംബികെ. ദേവി നിന്റെ പാദപത്മം കുമ്പിടുന്നു മഹാവിദ്യേ. ദേഹി സദാ ജ്ഞാനമാകും പ്രകാശം തായേ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, മഹാകാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. വീഴുന്നു ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന ഈ അക്ഷരസമർപ്പണം ഇന്ന് 181 ദിവസം. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ 42-ാമത്തെ ശ്ലോകം മുതൽ 49 കൂടിയുള്ള ആ അധ്യായത്തിൻ്റെ സമർപ്പണ ശ്ലോകം അടക്കം ഉള്ള ശ്ലോകങ്ങളാണ് ഇന്ന് നമ്മൾ വിചാരം ചെയ്യുന്നത്. ഭഗവതിയെ മഹാവിഷ്ണു സ്തുതിക്കുന്നതായിട്ടുള്ള രംഗം അതാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വിഷ്ണു പറയുന്നു, ബ്രഹ്മാഹമീശ്വരവരക്കില തേ പ്രഭാവാൽ സർവേ വയം ജനിയുതാ നയദാതു നിത്യ കേന്യേ സുരാ ശതമഘ പ്രമുഖാശ്ച നിത്യ നിത്യാത്വമേവ ജനനീ പ്രകൃതി പുരാണ. ബ്രഹ്മാ അഹം ഈശ്വരവര
കിലതേ പ്രഭാവാൽ, ബ്രഹ്മാവും ഞാനും മഹാദേവനും ഞങ്ങളൊക്കെ തന്നെ അവിടുത്തെ പ്രഭാവം കൊണ്ട് സർവേ വയം ജനിയുത, അവിടുത്തെ പ്രഭാവം കൊണ്ടാണ് ഞങ്ങൾ ജനിച്ചത്. ന യഥാതു നിത്യ, അതുകൊണ്ട് തന്നെ ജന്മാദി വികാരങ്ങളുള്ളവരാണ്, അനിത്യരാണ് ഞങ്ങൾ. ജനിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ മരണവും ഉണ്ടാവും അല്ലേ? അപ്പൊ അങ്ങനെയെങ്കിൽ ദേവേന്ദ്ര പ്രമുഖരായിരിക്കുന്ന ഏത് ദേവന്മാരെ നമുക്ക് നിത്യരെന്ന് പറയാൻ സാധിക്കും? ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും നിത്യരല്ല എന്നാണ് മഹാവിഷ്ണു ഭഗവതിയെ സ്തുതിക്കുമ്പോൾ പറയണത്. കേന്യേ സുരാ ശതമഖ പ്രമുഖാശ്ച നിത്യ. ശതമഖൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവേന്ദ്രൻ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് നിത്യരാണെന്ന് പറയാ? നിത്യാത്വമേവ ജനനി പ്രകൃതി പുരാണ. നിത്യ എന്ന് പറയുന്നത്, നിത്യസത്യം എന്ന് പറയുന്നത് ജഗജ്ജനനിയായ അമ്മ മാത്രമാണ്, മൂലപ്രകൃതിയായിരിക്കുന്ന അവിടുന്ന് മാത്രമാണ് എന്ന് ഉറപ്പിക്കുന്നു. ത്വം ചേത് ഭവാനി ദയസേ പുരുഷം പുരാണം ജാനേഹമദ്യ തവ സന്നിധിക സദൈവ നോ ചേദഹം വിഭുരനാദിരനീഹ ഈശോ വിശ്വാത്മധീരിതി തമ പ്രകൃതി സദൈവ. ഹേ ഭവാനി, അവിടുത്തെ കാരുണ്യം, ദയസേ, ആ കാരുണ്യം ഉള്ളത് കൊണ്ട്, അവിടുന്ന് കാരുണ്യം കാണിക്കുന്നത് കൊണ്ടാണ് പുരാണപുരുഷൻ പോലും താൻ ആത്മസ്വരൂപനാണ് എന്നറിയുന്നത്. അവിടുത്തെ സന്നിധിയിലെത്തുന്നത് കൊണ്ടാണ് അത് എനിക്ക് ഇപ്പൊ മനസ്സിലായത്. അങ്ങനെയെങ്കിൽ ഞാൻ വിഭുവാണ്, അനാദിയാണ്, അനീഹനാണ്, ഈശ്വരനാണ്, സർവഭൂതങ്ങളുടെയും ബുദ്ധിസ്ഥനാണ് എന്നൊക്കെ കരുതി. അങ്ങനെ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ വിചാരിച്ചേനെ. തമപ്രകൃതിയായി, തമോ ഗുണപ്രകൃതിയായി ഞാൻ ജീവിക്കുമായിരുന്നു. നോചേദഹം വിഭുരനാദിരനീഹ ഈശോ വിശ്വാത്മധീരിതി തമ പ്രകൃതി സദൈവ. വിദ്യാ ത്വമേവ നനു ബുദ്ധിമതാം നരാണാം. ബുദ്ധിയുള്ള മനുഷ്യരുടെ വിദ്യ എന്ന് പറയുന്നത് അവിടുന്നാണ്. ശക്തിസ്ത്വമേവ കില ശക്തിമതാം സദൈവ. ശക്തിയുള്ള ആളുകളുടെ ശക്തിയും അവിടുന്നാണ്. ത്വം കീർത്തി കാന്തി കമലാമല തുഷ്ടിരൂപ. കീർത്തിയായും കാന്തിയായും ശ്രീയായും ശുദ്ധിയായും തുഷ്ടിയായും മുക്തിപ്രദയായും വിരതിരേവ വൈരാഗ്യമായും വിരാജിക്കുന്നത് നീ തന്നെയാണ് എന്ന് അവിടെ പറയുന്നു. അപ്പോൾ എല്ലാം അവിടുന്ന് തന്നെയാണ് എന്ന് വിഷ്ണു ഭഗവതിയോട് പറയുന്നു. ഗായത്ര്യസി പ്രഥമവേദകലാത്വമേവ. വേദങ്ങളിലെ മുഖ്യകല, മുഖ്യ വിഷയമായിരിക്കുന്ന ഗായത്രി, അത് അമ്മേ അവിടുന്നാണ്. സ്വാഹ സ്വധാ ഭഗവതി സഗുണാർദ്ധമാത്ര. സ്വാഹ സ്വധ, സഗുണയായ ഭഗവതി, ഓങ്കാരം, അംനായ ഏവ വിഹിതോ നിഗമോ ഭവത്യൈ. പൂർവജന്മാരായിരിക്കുന്ന ദേവന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടി വേദശാസ്ത്രാദികൾ നിർമ്മിച്ചതും സഞ്ജീവനായ സതതം സുരപൂർവജാനാം, അതും അവിടുന്ന് തന്നെയാണ് എന്ന് പറയുന്നു. മോക്ഷാർത്ഥമേവ രചയസ്യഖിലം പ്രപഞ്ചം തേഷാം ഗതാ ഖലു യതോ നനു ജീവഭാവം അംശ അനാദിനിധനസ്യ കിലാനഘസ്യ പൂർണാർണവസ്യ വിതതാഹി യഥാ തരംഗ. പൂർണാർണവസ്യ, ഇവിടെ സമുദ്രത്തിലൊക്കെ പരന്നു കിടക്കുന്ന തിരകൾ പോലെയാണ് ഈ പ്രപഞ്ചത്തിൽ ജീവസ്വരൂപമായി കാണുന്നതൊക്കെ തന്നെ. സമുദ്രവും തിരയും വേറെ വേറെ എന്ന് പറയാൻ സാധിക്കില്ല. അപ്പൊ ആദ്യന്തരഹിതമായ നിഷ്കളങ്കമായ പരമാത്മ ചൈതന്യത്തിൻ്റെ അംശങ്ങൾ മാത്രമാണ് ജീവഭാവം പ്രാപിച്ച് അവരുടെ മുക്തിക്ക് വേണ്ടി അവിടുന്ന് സമസ്ത പ്രപഞ്ചങ്ങളെയും സൃഷ്ടിച്ചു. മോക്ഷാർത്ഥമേവ, അവർക്ക് മുക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് അമ്മേ ഭഗവതി അവിടുന്ന് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. അവിടുന്ന് സമുദ്രമാണെങ്കിൽ ഓരോ ജീവനും അതിലെ തിരകളാണ് എന്ന് ഞാനിതാ മനസ്സിലാക്കുന്നു. ഭഗവതി വിഷ്ണു തൻ്റെ സ്തുതി തുടരുകയാണ്.
ജീവോ യദാതു പരിവേത്തി തവൈവ കൃത്യം ത്വം സംഹരസ്യഖിലമേതദിതി പ്രസിദ്ധം. ജീവൻ എപ്പോഴാണോ ഈ പ്രപഞ്ചം നിന്റെ സൃഷ്ടി മാത്രമാണ് എന്ന് തിരിച്ചറിയുന്നത്, അപ്പോ നീ പ്രപഞ്ചത്തെ മുഴുവൻ സംഹരിക്കുന്നു. അപ്പോ നടൻ വേഷം മാറി നടിച്ച് ആ കർട്ടൻ വീഴുമ്പോൾ അല്ലെങ്കിൽ തിരശ്ശീല വീഴുമ്പോൾ അതിൽ നിന്ന് വിരമിക്കുന്നത് പോലെ സൃഷ്ടി സംഹാരാദി കൃത്യങ്ങൾ നിർവഹിച്ചിട്ട് അതിൽ നിന്ന് അമ്മേ അവിടുന്ന് വിരമിക്കുന്നു. ത്രാതാത്വമേവ മമ മോഹമയാൽ ഭവാബ്ധേ സ്വാമംബികേ സതതമേതി മഹാർത്തിദേച. മോഹമയമായിരിക്കുന്ന ഭവാബ്ധി, ഈ മോഹമയാത് ഭവാബ്ധി, മോഹമയമായിരിക്കുന്ന ഈ സംസാര സമുദ്രം, അതിൽ നിന്ന് ത്രാതാത്വമേവ, എന്നെ രക്ഷിക്കാൻ അമ്മ മാത്രമേയുള്ളൂ. ഞാനിതാ അമ്മയെ ശരണം പ്രാപിക്കുന്നു. അംബികെ, അവിടുന്ന് മാത്രമാണ് എൻ്റെ രക്ഷിതാവ്. അപ്പോൾ ദുഃഖമുണ്ടാക്കുന്ന കാമക്രോധാദികൾ കൊണ്ട് രചിക്കപ്പെട്ട ഒരു പ്രയോജനവുമില്ലാത്ത കാലം കൊണ്ട് ദുഃഖകരമാകുന്ന സംസാരത്തിൽ നിന്ന് ബഹുദുഃഖകരെ എന്നെ രക്ഷിക്കണേ. അവിടുന്ന് അതിന് സമർത്ഥയാണ്. എന്നെ രക്ഷിക്കണേ, എന്നെ കാത്തുരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. നമോ ദേവി മഹാവിദ്യേ നമാമി ചരണൗ തവ സദാ ജ്ഞാനപ്രകാശം മേ ദേഹി സർവാർത്ഥദേ ശിവേ. ദേവി മഹാവിദ്യേ, ഞാനിതാ നമാമി ചരണൗ തവ, തവ ചരണൗ നമാമി, അവിടുത്തെ പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു. എല്ലാ പുരുഷാർത്ഥങ്ങളും തരാൻ കഴിവുള്ള ഹേ ശിവേ, സദാ ജ്ഞാനപ്രകാശം മേ ദേഹി, എനിക്കെപ്പോഴും ജ്ഞാനപ്രകാശത്തെ നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് 4-ാമത്തെ അധ്യായം അവിടെ സമർപ്പിക്കുന്നത്. 5-ാമത്തെ അധ്യായത്തോടുകൂടി നമുക്ക് നാളെ പാരായണവും ഭാഷാഗാനവും പ്രഭാഷണവും നടത്താൻ അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവീ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ, അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.